പാലക്കാട് പോകുന്നതിൻ്റെ സന്തോഷാട്ടോ എൻ്റെ മുഖത്ത് കാണുന്നത്. 8 മണിക്കാണ് പോകേണ്ടത്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് നേരത്തെ ഇറങ്ങി. ആദ്യം ഒരു കടയിൽ പോയി, അത് തുറന്നിട്ടില്ലായിരുന്നു. പിന്നെ അതിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ കയറി പാലപ്പവും മുട്ടക്കറിയും കഴിച്ചു. സാധാരണ രാവിലെ അങ്ങനെ കഴിക്കണമെന്ന് നിർബന്ധമൊന്നും എനിക്കില്ല. പിന്നെ അങ്ങ് വരെ പോകേണ്ടതല്ലേ, അതുകൊണ്ട് വിശന്നിരിക്കേണ്ടെന്ന് വിചാരിച്ചു. കറക്റ്റ് ടൈമിൽ ഞാനും എൻ്റെ കൂടെ വരുന്ന ചേച്ചിയും എത്തി. ബാക്കിയുള്ളവർ അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അവരെ നോക്കി നിന്നപ്പോൾ എൻ്റെ മുന്നിൽ കുറേ നായക്കുട്ടികളെ കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ അടുത്തുള്ള ഒരു കടയിൽ പോയി 2 ബിസ്ക്കറ്റ് വാങ്ങി. അങ്ങനെ അത് അവർക്ക് കൊടുത്തു കേട്ടോ. 2 മിനിറ്റ് കൊണ്ട് 2 പാക്കറ്റ് ബിസ്ക്കറ്റ് അവർ കഴിച്ച് തീർത്തു. വിശപ്പുണ്ടാവും കേട്ടോ. പിന്നെ കാറിൽ കയറി. അതിൻ്റെ ഇടയ്ക്ക് അമ്മേനെ വിളിച്ചു. ഞാൻ ഇറങ്ങി വന്നിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. പോകുന്ന വഴിക്കൊരു ഹോട്ടലിൽ നിർത്തി കേട്ടോ. കൂടെ വന്ന കുറച്ച് പേര് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ കഴിച്ചു. ഞാൻ അവരുടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ അവിടുന്ന് ഇറങ്ങി. ആദ്യം പോയത് പാലക്കാട് പോകുന്ന വഴിക്ക് ചെറുപ്പുളശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ അനങ്ങാൻമല എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. അവിടേക്കാണ്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ. താങ്ക് യു.